അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അത് 10-ാം നാളിലാണ്. അർജുനെ ഇന്നലെ നമ്മൾ അലൊക്കേറ്റ് ചെയ്തിരുന്നു, പക്ഷേ അതിനും അപ്പുറത്തേക്ക് അർജുനേക്ക് എത്താൻ ഇതുവരെയും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ദൗത്യം അത് 10-ാം ദിവസത്തിൽ പൂർത്തീകരിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് മുഴുവൻ ദൗത്യസേനാംഗങ്ങളും. അതിൽ നാവികസേനയുണ്ട്, സൈന്യമുണ്ട്, NDRF ഉണ്ട്, എല്ലാവരുടെയും ഒരു സംയുക്ത ഓപ്പറേഷൻ തന്നെ അവിടെ നടക്കുന്നു. അർജുനെ വീണ്ടെടുക്കാനായി, അർജുനെ കണ്ടെത്താനായി, അർജുനെ ആ ലോറിയിൽ നിന്ന് ആ ക്യാബിനിൽ നിന്ന് വീണ്ടെടുക്കണം എന്നുള്ള നിഷേധാർഢ്യത്തിൽ തന്നെ പരമാവധി പ്രയത്നമാണ് അവിടെ നടക്കുന്നത്. റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രപാലൻ തൊട്ടു മുമ്പാണ് സ്ഥലത്തെത്തി, ആ ദൗത്യം ആരംഭിച്ചു. ഇന്ദ്രപാലൻ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ നദിയിലേക്ക് ഇറങ്ങി അവിടെ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഗംഗാവലി നദിയിലെ ഒഴുക്ക് നമ്മൾ കാണുന്നുണ്ട്, അത് കുത്തി ഒഴുകിപ്പോകുന്ന ഒരു നദിയാണ്. അതിൽ എത്ര വലിയ ഭാരമുള്ള വസ്തു ഇട്ടാൽ പോലും ഒഴുക്കിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ നദിയിൽ അവിടെ പരിശോധന തുടരുകയാണ് ഇന്ദ്രപാലൻ റിട്ടയേർഡ് മേജർ ജനറലിന്റെ നേതൃത്വത്തിൽ. നേരത്തെ KM അഭിജിത്ത് കോൺഗ്രസ് നേതാവ് സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് MP MK രാഘവൻ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ട്, അവിടെ സ്ഥലത്തുണ്ട്. KM അഷ്റഫ് MLA ഉണ്ട്. നമ്മൾ ആദ്യം പോകാം MK രാഘവൻ MP പ്രതികരണത്തിലേക്ക്. അല്ല, ഏതാ ലോറി ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു, അത് ഇന്നത്തോടുകൂടി അർജുനെ കണ്ടെത്താൻ കഴിയും എന്നാണ് പൂർണ്ണമായ പ്രതീക്ഷ. അതുകൂടാതെ മേജർ ജനറൽ ഇന്ദ്രപാലിന് നേതൃത്വത്തിലുള്ള ഒരു ടീം വന്നു കഴിഞ്ഞു. അവരും അവരുടെ എക്വിപ്മെൻ്റ് വെച്ചുകൊണ്ട് തന്നെ 30 മീറ്റർ ആഴത്തിൽ പോകാൻ സാധിക്കും. അങ്ങനെ അർജുനെ കണ്ടെത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ്. ഏതായാലും ഇന്നത്തോടുകൂടി കഴിഞ്ഞ 10 ദിവസം നീണ്ടുനിന്ന ഈ രക്ഷാദൗത്യ പ്രവർത്തനത്തിന് വിരാമമിടാൻ കഴിയും എന്നാണ് വിശ്വാസം. കഴിഞ്ഞ ഈ ദിവസങ്ങളെല്ലാം തന്നെ കർണാടക ഗവൺമെൻറ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സീതാരാമയ്യ, അതുപോലെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ശിവകുമാർ, മറ്റു മന്ത്രിമാർ, ഇവിടുത്തെ ജില്ലാ ഭരണകൂടം, കലക്ടർ, SP, പോലീസ്, അതുപോലെ NDRF, മിലിറ്ററി, നേവൽ, എല്ലാവരും കഴിഞ്ഞ 10 ദിവസം അവർ കാണിച്ചിട്ടുള്ള സന്മനസ്സ്, ഇത് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് പൂർണ്ണമായും നന്ദി പറഞ്ഞേ പറ്റൂ. പ്രത്യേകിച്ച് MLA, അദ്ദേഹത്തോട് മുഖ്യമന്ത്രി ഞങ്ങളുടെ മീറ്റിംഗിൽ വെച്ച് പറഞ്ഞത് അസംബ്ലിയിൽ വരണ്ട, ഇവിടെ നിൽക്കണം, ഇത് പൂർണ്ണമായി മോണിറ്ററിംഗ് നടത്തണം, ഇത് കണ്ടെത്തുന്നവരെ മിലിറ്ററി ഇവിടെ നിൽക്കണം, നേവി ഇവിടെ നിൽക്കണം, കണ്ടെത്തിയേ പറ്റൂ എന്ന അദ്ദേഹത്തിൻ്റെ കർശനമൊക്കെ തന്നെ വലിയ ആശ്വാസവും പ്രതീക്ഷയും നൽകി. അതാണ് ഒടുവിൽ നമുക്കിവിടെ ഈ ഒരു ലോറി ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞത്. ഏതായാലും ഇന്നത്തോടുകൂടി അർജുനെ കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കഴിഞ്ഞ കുറെ ദിവസങ്ങളെ കാലാവസ്ഥ പ്രതികൂലമാണ്, പക്ഷെ എന്നാലും ഈ പറഞ്ഞ രക്ഷാദൗത്യം നിർത്തിവച്ചില്ല, നടക്കുകയാണ്. ഇന്നെനിക്ക് തോന്നുന്നത് മഴയുണ്ടെങ്കിൽ പോലും നമ്മുടെ ലക്ഷ്യം നേടാൻ കഴിയും എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഇന്നിപ്പോൾ ഈ ടീം ഏതായാലും വരികയാണല്ലോ, മേജർ ജനറൽ ഇന്ദ്രപാലൻ നേതൃത്വത്തിലുള്ള ടീം, ആ ടീം ഇറങ്ങുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇന്ന് കണ്ടെത്താൻ കഴിയും എന്നാണ് അവരുടെയും പ്രതീക്ഷ. ഇന്നലെ ഈ ടീം ഇരുന്ന് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനമെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തോടെ ഇത് ഏറെ പൂർണ്ണ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ 10 ദിവസമായി ആ കുടുംബം അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള പ്രയാസം ചെറുതല്ല.